ഹായ്, CBI സീരീസിലെ ഏറ്റവും പുതിയ ചിത്രമായിട്ട് അല്ലെങ്കിൽ അഞ്ചാമത്തെ ചിത്രമായിട്ട് ഇന്ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സിനിമയായിരുന്നു CBI 5 ദ ബ്രെയിൻ എന്നുള്ളത്. മമ്മൂട്ടിയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കെ മധു ആയിരുന്നു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എസ് എൻ സ്വാമിയുടെ അതാണ് കഥയൊക്കെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ആ ഒരു നാല് പാർട്ടുകളും കൈകാര്യം ചെയ്ത അതേ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ ഒരു അഞ്ചാമത്തെ ഭാഗം ഒരുക്കിയിരുന്നത്. എന്ത് ഓക്കെ, എന്തായാലും ഈ ഒരു സിനിമ എങ്ങനെയുണ്ടെന്ന് നോക്കാം. സിനിമയുടെ ഒരു കഥാപശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ചിത്രത്തില് ഒരു ബാസ്കറ്റ് കില്ലിംഗ് എന്ന് പറയുന്ന ഒരു സീരിയൽ എന്താണ് മർഡേഴ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ തുടർ കൊലകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പറയപ്പെടുന്ന പേരാണ് ബാസ്കറ്റ് കില്ലിംഗ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു കേസ് CBI ഉദ്യോഗസ്ഥർ കയ്യിലെടുക്കുന്നു. അപ്പൊ ഇതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന അന്വേഷണങ്ങളും ഒക്കെ തന്നെയായിരുന്നു ഈ ഒരു സിനിമയുടെ മൊത്തത്തിലുള്ള പ്രമേയം എന്നുള്ളത്. ഇനി ഈ ഒരു ചിത്രത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും എടുത്തു പറയേണ്ട പോസിറ്റീവ് വശങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് അഭിനേതാക്കളുടെ പ്രകടനങ്ങളൊക്കെ തന്നെയാണ്, എടുത്തു പറയേണ്ടത് മമ്മൂട്ടിയെ തന്നെയാണ്. കാരണം അദ്ദേഹം, ഞാൻ പറഞ്ഞു, ഏകദേശം 4 പാർട്ടുകൾ കഴിഞ്ഞു, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ആ ഒരു ഊർജ്ജസ്വലത എന്നൊക്കെ പറയില്ലേ, ആ ഒരു കാര്യം, അതായത് സേതുരാമൻ അയ്യർ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിന്റെ ഒരു കണ്ടിന്യൂറ്റി ഈ കാലഘട്ടത്തിൽ പോലും, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായി ഈ ഒരു പാർട്ട് തുടർന്നു വരുന്നു, എന്തായാലും ഇപ്പോഴും അദ്ദേഹം അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത്, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ ഇപ്പോഴും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് അതിന്റെ പൂർണ്ണതയിൽ സ്ക്രീനിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അത് തന്നെയായിരുന്നു ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. അതുപോലെ മറ്റുള്ള അഭിനേതാക്കൾ, അത് സായികുമാർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ മുകേഷ് ആയിക്കോട്ടെ, അതുപോലെ സൗബിനുണ്ട്, അങ്ങനെ ആശാ ശരത്ത്, അങ്ങനെ ഉണ്ടായിരുന്ന എല്ലാ താരങ്ങളും, അനു മേനോൻ, അങ്ങനെ എല്ലാവരും ഗംഭീരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതും ഈ ഒരു സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടൊക്കെ തന്നെയായിരുന്നു. രണ്ടാമതായിട്ട് പറയേണ്ടത്, ചിത്രത്തിന്റെ അത്യാവശ്യം സ്റ്റോറി പറയാൻ സാധിക്കും. അത്യാവശ്യം ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി, അത്യാവശ്യം സസ്പെൻസും ട്വിസ്റ്റും ക്രൈമും ഇൻവെസ്റ്റിഗേഷനും ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ ഇവർക്ക് എടുക്കാൻ സാധിച്ചു എന്നുള്ളത് അത്യാവശ്യം ഒരു തരക്കേടില്ലാത്ത ഒരു ഫീൽ നൽകുന്നതിനുള്ള റീസൺ ആയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ മൂന്നാമതായിട്ട് ചിത്രത്തിന്റെ മ്യൂസിക്കും തരക്കേടില്ലായിരുന്നു. ജെക്സ് ബിജോയാണ് മ്യൂസിക് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും സിനിമയ്ക്ക് ഒരു ഓക്കെ വശമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളും നല്ല വശങ്ങളൊക്കെ ആയിട്ട് നോക്കുമ്പോൾ സിനിമയുടെ പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഡയറക്ഷൻ അല്ലെ മേക്കിംഗ് ഒക്കെ തന്നെയായിരുന്നു. അത് മെയിനായിട്ട് ഒന്നാമത്തെ പ്രശ്നം എനിക്ക് അതാണ് തോന്നിയത്. കാരണം സിനിമ മാറി, സിനിമ കാണുന്ന പ്രേക്ഷകരുടെ ആസ്വാദനം മാറി, കാലഘട്ടം മാറി, പക്ഷെ ഇതൊന്നും ഉൾക്കൊള്ളാതെ തന്നെയാണ് ഡയറക്ടർ ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളെന്തോ 2000s എന്തോ ടൈം ട്രാവൽ ചെയ്തിട്ട് അവിടെ പോയിരുന്നു കാണുന്ന ഒരു ഫീലൊക്കെയാണ്. കാരണം യാതൊരു വിധത്തിലുള്ള ഒരു അപ്ഡേഷനും ഡയറക്ഷനിലോ മേക്കിങ്ങിലോ ഒന്നും തന്നെ അണിയറ പ്രവർത്തകർക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അത് തന്നെയായിരുന്നു ഏറ്റവും വലിയൊരു കല്ലുകടി എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സിനിമ അങ്ങോട്ട് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല മെയിനായിട്ട്. ഓക്കെ, രണ്ടാമതായിട്ട് പറയേണ്ടത് തിരക്കഥ എന്നുള്ളതാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു സ്റ്റോറി എടുത്തുവെങ്കിലും അതിനെ അത്യാവശ്യം എൻഗേജിംഗ് ആയിട്ട്, ഓക്കെ, അതായത് നമുക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. ഇപ്പൊ ഒരു സിനിമയിൽ ഒരു ട്വിസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ടേൺ വരുമ്പോഴോ അത് ജസ്റ്റ് ഒന്നൊരു കൈയടിക്കാൻ തോന്നണം, അല്ലെങ്കിൽ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ഒരു വികാരങ്ങളൊക്കെ പുറത്തു വരണം, അത്തരത്തിലുള്ള ഫീൽ ഒന്നും തന്നെ തിരക്കഥയിലൂടെ കിട്ടുന്നില്ല. ജസ്റ്റ് ഒരു ഓക്കെ ഫീലാണ് സിനിമയിൽ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ട്വിസ്റ്റ് ആൻഡ് ഡാൻസ് ഒക്കെ കൊണ്ടുവെക്കുന്നു, അത് കണ്ടുകൊണ്ടിരിക്കാമെന്നുള്ളതല്ലാതെ ബാക്കി വേറൊരു പ്രത്യേക തരത്തിലുള്ള ഇമോഷനും കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ചുരുക്കി പറയുകയാണെങ്കിൽ, ഞാൻ നല്ല എക്സ്പെക്ടേഷൻ വെച്ച് പോയ ഒരു സിനിമയാണ് CBI 5 എന്നുള്ളത്. ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ഇന്റർവ്യൂസിലൊക്കെ കണ്ടു ക്ലൈമാക്സിൽ മാറിയ ട്വിസ്റ്റുകളൊക്കെ ആണെന്നുള്ളത്. ട്വിസ്റ്റൊക്കെ ഓക്കെയാണ്, പക്ഷേ CBI സീരീസ് മാത്രം കണ്ടുകൊണ്ടിരിക്കണം ട്വിസ്റ്റുകളൊക്കെ അത്രയും ഗംഭീരമാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ. ഒരുപാട് സിനിമകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതെന്ത് ട്വിസ്റ്റാണ്, ഓക്കെ, ഊഹിക്കാൻ പറ്റാത്ത ട്വിസ്റ്റൊക്കെയാണ്, പക്ഷേ അതൊക്കെ ഇമ്പാക്ട് ആകുന്ന രീതിയിൽ സ്ക്രീനിലേക്ക് എത്തിക്കണം. അത് മേക്കിങ്ങിലൂടെയും ഡയറക്ഷനിലൂടെയും ഒക്കെ തന്നെ അത് എത്തിക്കണം, എങ്കിലേ അതിൽ ആ ഒരു ട്വിസ്റ്റൊക്കെ കൊണ്ടുവെക്കുന്നതിൽ കാര്യമുള്ളൂ. ഓക്കെ, പേഴ്സണലി എനിക്ക് നല്ല നിരാശ സമ്മാനിച്ചു. കാരണം ഒരുപാട് എക്സ്പെക്ടേഷൻ വെച്ചിട്ട്, നല്ല എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെക്ടേഷനോടുകൂടി വെളുപ്പിനത്തെ ഷോയ്ക്ക് പോയ ഒരു സിനിമയാണ്, പക്ഷേ എന്തോ ഓക്കെ, എന്തായാലും കണ്ടു നോക്കുക. എനിക്കൊരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അതിന് മേലുള്ള അനുഭവമായിരിക്കും. എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്കുക. ഈ ഒരു സിനിമയ്ക്ക് നമ്മുടെ ചാനൽ നൽകുന്ന റേറ്റിംഗ് ഒരു 6 out of 10 ആണ്. 10 out of 6 ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള സിനിമയായിട്ട് തന്നെയാണ് ഇതിനെ കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും തീർച്ചയായും ലൈക്ക് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെടുകയും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മൂവി റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇനി ഞാനത് മുതലും. ബൈ ബൈ.